നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. സാധാരണ മാസത്തിലൊരിക്കലാണ് ക്ലീൻ ചെയ്യാറ്. അപ്പൊ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അമ്മയൊന്നും ചെയ്യാറില്ല. ഇടയ്ക്കൊക്കെ അമ്മ ചെയ്യാറുണ്ട്, പക്ഷെ എന്നാലും അധികം ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പൊ അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ അതിൽ വലിയ രീതിയിലുള്ള അഴുക്കൊന്നും ഉണ്ടാവാറില്ല. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഈ ഫേസ് പാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പൊ അത് അതിനകത്ത് വെക്കുമ്പോഴൊക്കെ അതിൽ താഴെ വീണിട്ടുള്ള അടയാളങ്ങളൊക്കെ, അപ്പൊ അതൊക്കെയാണ് മെയിനായിട്ട് അതിൽ ഉണ്ടാവല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് അധികം ക്ലീൻ ചെയ്യാറ്. പിന്നെ ഞാൻ അതിന് എടുക്കുന്ന സമയത്തൊക്കെ അതിൽ വീണ് പോവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യാറ്. അത് കൂടാതെ തന്നെ ഫ്രിഡ്ജ് ആഴ്ചയിലൊരിക്കലും ഡീഫ്രോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഡീഫ്രോസ്റ്റിംഗ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും അത് ചെയ്യണം. പിന്നെ ക്ലീൻ ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും വാഷ് ചെയ്യാനുള്ള എന്തെങ്കിലും ഐറ്റംസ് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ ഷാമ്പു ആ വെള്ളത്തിൽ 1-2 തുള്ളി ഇട്ടിക്കും. അതായത് നമ്മൾ ക്ലീൻ ചെയ്യാൻ തുടയ്ക്കാൻ എടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അപ്പൊ അതിൽ ഇട്ടിക്കും. എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ്, അതായത് ആദ്യത്തെ തുടയ്ക്കുന്നത്. വിനാഗിരി, ചെറുനാരങ്ങ, പിന്നെ ആപ്പിൾ സിഡർ വിനെഗർ, അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് ലാസ്റ്റത്തെ വെള്ളത്തിൽ ഇറ്റിച്ചിട്ട് ആണ് പിന്നെ അവസാനത്തെ തുടയ്ക്കൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണങ്ങിയ തുണി വെച്ചിട്ട് കംപ്ലീറ്റ് തുടച്ചെടുക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പൊ അത് ഞാൻ ചെയ്യാറില്ല. അപ്പൊ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന വെച്ചാൽ ഒരു ദിവസത്തെ ഒരു പണി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ അത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ 3-4 മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് ക്ലീനിങ് തുടങ്ങാൻ പറ്റുള്ളൂ. രാവിലെ തന്നെ ഈ ഡീഫ്രോസ്റ്റ് ചെയ്താൽ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. ഇനിയിപ്പോ രാവിലെ നിങ്ങൾ എപ്പോഴാണ് ഇത് ചെയ്യുന്നത് ആ സമയത്ത്. കഴുകാനായിട്ട് ബ്രഷ്, നമ്മളെ പല്ലേക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒന്നാമത് എടുക്കുന്നത്. പിന്നെ നമ്മൾ സ്ക്രബ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിന്റെ, നമ്മളെ പാത്രം കഴുകുന്നത്, അത്. പിന്നെ ഒരു തുണി, നല്ല വൃത്തിയുള്ള തുണി എടുക്കുക. നമ്മൾ ആ തുണി കൊണ്ട് വേറെ ആവശ്യങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ബ്രഷ്, അതുപോലെ നമ്മളെ സ്ക്രബ് ഉണ്ടല്ലോ, അത് ഈ ഫ്രിഡ്ജ് ക്ലീനിങ്ങിന് മാത്രമായിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നതാവട്ടെ എന്താവട്ടെ വെക്കുന്നത് അടച്ചിട്ട് സൂക്ഷിക്കുക. അത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്താ പറയാ, നമ്മൾ കറികൾ അത് ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കാറുണ്ടല്ലോ, നമുക്കത് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മളത് സൂക്ഷിക്കാതിരിക്കുക. അപ്പൊ എന്റെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ അമ്മ എല്ലാ കറികളും ഇങ്ങനെ എടുത്തിരിക്കും, പക്ഷെ അടുത്ത ദിവസം എടുക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ വല്ലപ്പോഴും എനിക്ക് ഇഷ്ടമുള്ള കറിയാണെന്നുണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. അല്ലാണ്ട് എന്താ പറയാ, വെറുതെ വേസ്റ്റ് ആക്കുക ഫ്രിഡ്ജിൽ വെച്ചിട്ട്. മീൻസ് കറണ്ട് നമ്മൾ വേസ്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വൈദ്യുതിയുടെ ഉപയോഗം കൂടും. നമ്മൾ ഇതിനകത്ത് സാധനം വെറുതെ വെക്കുമ്പോൾ ബില്ല് കൂടില്ലേ, അപ്പൊ അത് ഒഴിവാക്കുക. പിന്നെ ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്രിഡ്ജ് തുറക്കുക, അടയ്ക്കുക, അങ്ങനെയുള്ള പരിപാടി ഒഴിവാക്കുക. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ എടുക്കുക. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എടുക്കുന്ന ആ ഒരു ശീലം അത് ഒഴിവാക്കുക. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ അതിൽ വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകുക. വെള്ളത്തിലിട്ടിട്ട് ഒരു 1-2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. ഉപ്പിട്ട വെള്ളമോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് അത് ആ വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പള്ള എന്തെങ്കിലും പാത്രത്തിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് ആ വെള്ളമൊക്കെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ അതിൽ സൂക്ഷിക്കുക. കറിവേപ്പിലൊക്കെ എന്ന് വെച്ചാൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാലം വരെ അത് ഇരിക്കും. പുതിന, മല്ലിയിലൊക്കെ ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ പോയിട്ട് നമ്മൾ ഒരു അടപ്പുള്ള പാത്രത്തിൽ അടച്ചു വെക്കുക. അപ്പൊ നമുക്ക് ഒരാഴ്ചയൊക്കെ നല്ല രീതിയിൽ അതിരിക്കും. പിന്നെ ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ ഒരു മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരം 6 മണി മുതൽ ഒരു 9-10 മണി വരെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുക. അപ്പൊ നമുക്ക് വൈദ്യുതി ലാഭിക്കാം, കറണ്ട് ബില്ല് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാനും സാധിക്കും. അപ്പൊ ആ ഒരു ടൈമിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി യൂസ് ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഇപ്പൊ തണുപ്പ് കാലമാണല്ലോ, അപ്പോൾ തണുത്ത വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ ഐസ്ക്രീമൊക്കെ വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് കഴിക്കാം. അത് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണല്ലോ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ക്ലീനിങ് കാണാം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. പ്രത്യേകിച്ചൊന്നും ഇല്ല, നിങ്ങളെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും. അത് ഞാൻ ചെയ്യുന്ന എങ്ങനെയാന്നുള്ളത് കാണിച്ചിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോ കാണാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോണത് ഡീഫ്രോസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞൊരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഇനി ഇത് ക്ലീനിങ് തുടങ്ങാൻ. ഇതിൽ കാണുന്ന ആ നീല ബട്ടണാണ് ഡീഫ്രോസ്റ്റിങ്ങിന്റെ ബട്ടൺ. അപ്പോൾ അത് പ്രസ് ചെയ്തിട്ട് ആണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഫ്രിഡ്ജിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഡീഫ്രോസ്റ്റിംഗ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിലുള്ള സാധനങ്ങളെല്ലാം എടുത്തു മാറ്റണം. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ എടുത്തു മാറ്റാൻ പോവുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ഈ ഐസ് ക്യൂബൊക്കെ വെള്ളമായി. പിന്നെ ഈ ഫ്രിഡ്ജിലുണ്ടല്ലോ, എൻ്റെ അമ്മ ചെയ്യുന്നൊരു പരിപാടിയാണ്,
നമ്മൾ വെജിറ്റബിൾസ് തക്കാളിയൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്നുണ്ടല്ലോ, അപ്പം അത് അതേപോലെ തന്നെ കൊണ്ടുവന്ന് വെക്കും. മീൻസ് ഒരു പാത്രത്തിലൊന്നും ആക്കി വെക്കാതെ വെക്കും. അപ്പം അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ അടയാളങ്ങളൊക്കെ വരാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ കറ വരുന്ന എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതൊരു പാത്രത്തിൽ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ കുറേ മാർക്സ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കംപ്ലീറ്റ് സാധനങ്ങളും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ക്ലീനിങ് തുടങ്ങണം. അപ്പോൾ ഇങ്ങനെയാണ് ബിഫോർ ക്ലീനിങ് ഫ്രിഡ്ജ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്: ബ്രഷ്, പിന്നെ സ്ക്രബ്, പിന്നെ അതുപോലെ ഒരു തുണി. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ മാത്രം എടുക്കുന്നതാണ്. അപ്പോൾ വേറെ ആവശ്യങ്ങൾക്കൊന്നും ഇത് എടുക്കാറില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ബ്രഷ് ഉപയോഗിച്ചിട്ട് എല്ലാം സ്ക്രബ് ചെയ്ത് കളയാണ്. അപ്പോൾ സംഗതി പൊട്ടാതെ വേണം നമ്മൾ ചെയ്യാൻ, അതായത് നന്നായിട്ട് പ്രഷർ കൊടുക്കരുത്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബ് ഉപയോഗിച്ചിട്ടുള്ള ക്ലീനിങ് ആണ്. അപ്പോൾ ആ സ്ക്രബ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ, നാരങ്ങാനീര്, വിനാഗിരി അല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകാം. ഞാനിന്ന് യാതൊരു സംഗതിയും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് സ്ക്രബ് വെച്ച്, അതായത് ഇതിലധികം അഴുക്കൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് സ്ക്രബ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ആക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് മതി. അപ്പോൾ നമ്മുടെ സ്ക്രബ് ഉപയോഗിച്ചിട്ടുള്ള സ്റ്റെപ്പ് കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് മുക്കിപ്പിഴിഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഉരച്ച ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലീനിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗവും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൈ വെച്ചിങ്ങനെ കുറേ സമയം നമ്മൾ കൈ നനയ്ക്കുന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഗ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് കയ്യിൽ മോയ്സ്ചറൈസർ പുരട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, രണ്ട് കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയാലും മതി. അപ്പോൾ വലിയ പ്രശ്നം വരില്ല. അപ്പോൾ ഗ്ലൗസ് ഇല്ലാത്തവർ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ 3 സ്റ്റെപ്പുകളും കണ്ടിന്യൂസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ്, അതായത് അവസാനം ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ 2 തവണ നന്നായിട്ട് ഇതത് തുടച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളത്തിൽ ആപ്പിൾ സിഡർ വിനെഗർ, നിങ്ങൾക്ക് വിനാഗിരി ഒഴിക്കാം അല്ലെങ്കിൽ ചെറുനാരങ്ങാനീര് ഒഴിക്കാം. അപ്പോൾ അത് ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതൊഴിച്ച വെള്ളം മീൻസ് ഒരു ലിറ്റർ വെള്ളത്തിന് 1 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ, ഇതാണ് അളവ്. എന്നിട്ട് ആ വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് 2 തവണ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തുടയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഒപ്പിയെടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഈ ഒരു പ്രോസസ്സേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് ഓണാക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ അതിലേക്ക് ഫില്ല് ചെയ്യും. അപ്പോൾ നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പായി. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു മൂടി ആപ്പിൾ സിഡർ വിനെഗർ ഒഴിക്കുകയാണ്. എന്നിട്ട് ആ വെള്ളം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് അതിൽ തുണി മുക്കിയിട്ട് പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് തുടയ്ക്കുക. അപ്പോൾ വീണ്ടും വെള്ളം എടുത്തിട്ട് അതിലേക്ക് വീണ്ടും വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നുകൂടി തുടയ്ക്കുക. അങ്ങനെ 2 തവണ തുടയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങാനീരോ അല്ലെങ്കിൽ സാധാരണ വിനാഗിരി എടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗവും ഒക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മേലെ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അടിയിലൊക്കെ ഇങ്ങനെ അഴുക്കിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ സൈഡ് അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടെയൊക്കെ എപ്പോഴും പൊടി വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവസാനം ഞാൻ ഡോറും ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിലേക്ക് സാധനങ്ങൾ ഫില്ല് ചെയ്യണം, അതുപോലെ ഫ്രിഡ്ജ് ഓൺ ആക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ആ വെജിറ്റബിളിൻ്റെ ട്രേ
അത് ഞാൻ സെപ്പറേറ്റ് കഴുകിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഓണാക്കുന്നതിന് മുമ്പ് സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് ഫ്രിഡ്ജ് ഓണാക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഓണാക്കിയിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഫ്രിഡ്ജ് ഓണാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ ഉണ്ടല്ലേ, ഫ്രിഡ്ജ് ഓണാക്കിയിട്ടുള്ള ഒരു അവസ്ഥയാണത്. അപ്പോൾ ഇനി ഇതിലേക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഈ പാത്രങ്ങൾ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്ന അറയുണ്ടല്ലോ, അത് എൻ്റെ അറയാണ്. മീൻസ് അതിലാണ് ഞാൻ എൻ്റെ സാമഗ്രികളൊക്കെ വെക്കാറ്, ഈ ഫേസ് പാക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. ഇപ്പോൾ വെള്ളമായി പോയിട്ടുള്ള ഫേസ് പാക്ക് വീണ്ടും ഞാൻ ഐസ് ട്രേയിലൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വളരെ സിമ്പിളായിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ മാസത്തിലൊരിക്കലേ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.